നമസ്തേ. ഈ കൊല്ലത്ത് ബിന്ദു ചന്ദ്രൻ എന്ന് പറയുന്ന ഒരു മഹിളാ കോൺഗ്രസ് നേതാവുണ്ട്, ബിന്ദു ചന്ദ്രൻ. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമാണ്. ദളിത് വിഭാഗത്തിൽപ്പെട്ടതായത് കൊണ്ട് കോൺഗ്രസ്സുകാർ വലിയ മൈൻഡ് ചെയ്യുന്നില്ല, ഉറപ്പാണല്ലോ. പക്ഷെ അവർ കിടിലോൽ കിടിലം ട്രോളർക്കും. നമ്മൾ ചില സാധനമൊക്കെ കണ്ടാൽ നമ്മൾ ചിരിച്ച് നമ്മുടെ ഇടപാട് തരും. സ്റ്റഡീഡാണ് അവർ, വളരെ സ്റ്റഡീഡാണ്. അപ്പോൾ ഏത് വിഷയം ഉണ്ടായാലും അവർ നല്ല ഗംഭീര ട്രോളർക്കും. ഞാനപ്പം ഒരു പ്രധാന സംഭവം ഉണ്ടായാൽ ഞാൻ ഓടിച്ചു നോക്കും. അപ്പം ഇന്ന് രാവിലെ എനിക്ക് അവർ അയച്ചു തന്നു ഒരു സാധനം. സത്യം പറഞ്ഞാൽ എനിക്ക് ഇന്നലെ തിരക്കാർ നിൽക്കും. ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ ഒരു മിനിറ്റ് നമുക്കത് കാണാം. എന്നാൽ ഇതിനു വേണ്ടി ഞാൻ എന്ത് ദ്രോഹമാണ് നിന്നോട് ചെയ്തത്? നിനക്ക് എന്ത് കുറവ് വെച്ച് ഞാൻ വെള്ളം ഒഴിച്ചില്ലേ, വളം ഇട്ടില്ലേ, പൊന്നുപോലെ വെയിലും മഴയും കൊള്ളാതെ നോക്കിയില്ലേ? ഞാൻ എന്താണ് ചോദിച്ചത്? ഒരു ചെറിയ ഡോക്ടറേറ്റ് അത്രയല്ലേ ചോദിച്ചുള്ളൂ. അതിന് നീ അവരെ അടുത്ത് എന്നെ ഒറ്റിയില്ലേ? നീ എന്നെയും എന്റെ കുടുംബത്തെയും നീ ഒറ്റി കൊടുത്തില്ലേ? ഒരു മനുഷ്യരെടുത്തും ഈ ദ്രോഹം കാണിക്കരുത്. ഞാൻ എങ്ങനെയെങ്കിലും ഒക്കെ ചില്ലറ ചില്ലറ ഒരു 8.5 ലക്ഷവും 32 ലക്ഷവും ഒക്കെ വാങ്ങിച്ച് ഒരു ചെറിയ ഡോക്ടറേറ്റും ഒക്കെ ആയിട്ട് മുന്നോട്ട് പൊയ്ക്കൊണ്ടിരുന്നപ്പോ നീ എന്തിനാണ് എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? എന്നാലും എന്റെ വയലോപ്പള്ളി വാഴക്കോലെ, ഇനി ഞാൻ എന്ത് ചെയ്യും? നീ തന്നെ ഒരു വഴി പറഞ്ഞതാ. കദളി വാഴ കയ്യിലിരുന്നു. അപ്പോൾ കണ്ടോ, അതായത് അവർ സത്യത്തിൽ അവർ ഒരു അവസരം കിട്ടിയപ്പോൾ ഒരു പണി കൊടുത്താണ് ചിന്ത ജെറോമിനിട്ട്. ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്. ഒന്ന്, നമ്മൾ ചിന്താ ജെറോം എപ്പോഴും വിഷയത്തിലാണ്. ഒന്ന്, അവരുടെ നിങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ ചതുരവടിവ് ഭാഷയിലാണ് സൈദ്ധാന്തിക ഭാഷ. ഇത് രണ്ടും ചേരുമ്പോഴാണ്. ഇതിൽ ഏറ്റവും ക്ലാസിക്കൽ സൈദ്ധാന്തികനാരെന്ന് പറയുമോ, പി രാജീവ. അയ്യോ, കേൾക്കണേ, പി രാജീവിൻ്റെ സൈദ്ധാന്തം കേൾക്കണം. അത് നമ്മളതും നമുക്കിത് ഈ നമുക്ക് അവരുടെ രക്ഷപ്പെടുന്ന എങ്ങനെയാണെന്നറിയാമോ, ആരും ഇത് ശ്രദ്ധിക്കത്തില്ല. കാരണം ഈ പറച്ചിലിൻ്റെ രസത്തിൽ തമാശ അനുഭവിക്കാൻ ജനം നോക്കുന്നത് കാരണം. അതെ, ഞാനപ്പോൾ കഴിഞ്ഞ ദിവസം ഇയാൾ പറഞ്ഞ ഒരു ഈ ചതുരവടിവ് ഭാഷ, ഈ സാധ്യാന്തിക ഭാഷ ശ്രദ്ധിച്ച് നോക്കിയപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്നറിയാമോ, സാർവത്രിക വിദ്യാഭ്യാസം ബൂർഷ്വായുടെ അടയാളമാണ്, അവിടെ വിദ്യാഭ്യാസം വേണ്ടെന്നാണ്. ഈ ടൈപ്പ് സാധനങ്ങളായി വരും. അപ്പോൾ ഈ സൈദ്ധാന്തിക ഭാഷ മാത്രം കൈമുതലായി കാണാപ്പാഠം പഠിച്ച് കാര്യത്തെക്കുറിച്ച് യാതൊരു ധാരണ ഇവരുടെ ഈ ചിന്തയുടെ പ്രസംഗങ്ങളൊക്കെ നോക്കണം. അതിനകത്തൊക്കെ പറഞ്ഞ ഒരുപാട് വിവരക്കേടുകളുണ്ട്. അവരെയും ഈ അടുത്ത കാലത്ത് അവർ നമ്മുടെ ഡോക്ടർ ഏണസ്റ്റോ ചുഗുവരെ എന്ന് പറഞ്ഞൊരു ഗീർഘ. അപ്പോൾ ഇങ്ങനെ വിഡ്ഢിത്തങ്ങൾ വിളിച്ചു പറയുക, കാണാപ്പാഠം പഠിച്ചു എന്നല്ല. എന്തായാലും അവർ എത്തപ്പെട്ട ഒരു പദവിയുണ്ട്, വലിയ പദവിയാണ്. അവിടെ ഒരു വിവാദം ഉണ്ടാക്കി. ഇപ്പോഴിത് അവരുടെ അടുത്ത വിവാദം അവരുടെ PhD. ആ വിവാദം എങ്ങനെയാണ് വിലയിരുത്തുന്നത് രാജ്മോഹൻ? അത് വിലയിരുത്താൻ ആദ്യം നമുക്ക് പറയാമെന്നുള്ള ഒരു കാര്യം ചങ്ങമ്പഴയെക്കുറിച്ചാണല്ലോ. ആദ്യം നമുക്ക് ചങ്ങമ്പഴ രണ്ട് വരികൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരും. കരയാതെ മക്കളെ കൽപ്പിച്ച് തമ്പിരെ ഒരു വാഴ വേറെ ഞാൻ കൊണ്ടുപോകാം. പണ്ട് വാഴക്കൊല വെട്ടാൻ വന്ന ആ ദുഃഖകരമായ സംഭവത്തിൽ ആ മനുഷ്യൻ പറയുകയാണ് അദ്ദേഹത്തിൻ്റെ മക്കളോട്. നമുക്ക് സത്യത്തിൽ മലയാള സാഹിത്യം, മലയാള ഭാഷയോട് നമുക്ക് പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇത് വളരെ ക്രൂരതയാണ് ഒരു കവിയെ സംബന്ധിച്ച്. ചങ്ങമ്പുഴ ആർക്കാണ് അറിയാൻ പാടില്ല? ചങ്ങമ്പുഴയെപ്പോലുള്ള ഒരു കവിയെക്കുറിച്ച് ഇത്രയും തെറ്റിദ്ധാരണാപരമായ രീതിയിൽ, അത് വയലോപ്പള്ളി ശ്രീധര മേനോനാണ്, വയലോപ്പള്ളിയല്ല, വയലോപ്പള്ളി എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ സംശയം വന്നപ്പോൾ വയലോപ്പള്ളിയാണോ പള്ളിയാണോ സംശയം വന്നപ്പോൾ വയലോപ്പള്ളിയുടെ അടുത്ത ബന്ധുവായ പ്രശസ്ത ഗായകൻ ദേവദാസ് നമ്പലാണ്, അദ്ദേഹം കുടുംബക്കാരനാണ്. അപ്പം ഞാൻ രാവിലെ വിളിച്ച് ചോദിച്ചു പള്ളിയാണോ പള്ളിയാണോ, അദ്ദേഹം പറഞ്ഞാൽ പള്ളിയാണ് വയലോപ്പള്ളിയല്ല. അപ്പോൾ അതുപോലും ആ ഒരു കവിയുടെ ചോദിക്കും ചെറുകൈകളെ പേർക്ക് വന്ന് ഈ പന്തങ്ങളെന്ന് പറഞ്ഞ ആളാണ് വയലോപ്പള്ളി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറിച്ച് ഇത്തരം ഈ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ വാർത്ത കൊടുക്കുമ്പോൾ നമ്മൾ ഇവിടെ അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഇതിലൊരു ഗൈഡ് ഉണ്ടായിരുന്നല്ലോ ഡോക്ടർ രാജകുമാർ, അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയുടെ PVC ആയിരുന്ന ആളാണ്. ഇത് നമ്മൾ PhD തീസിസിൻ്റെ എല്ലാം അവസാനം ഇത് ഞാൻ കണ്ട് ഞാൻ വെരിഫൈ ചെയ്ത് ഇത് കറക്റ്റാണ് എന്ന് പറഞ്ഞ് ഒപ്പിടുന്നുണ്ട്. അപ്പോൾ ഇത് എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഗൈഡ് ഈ തീസിസ് വായിച്ചിട്ടുണ്ടോ എന്ന് കണക്കിന് സംശയമാണ്. പലവട്ടം വായിച്ചിട്ട് മാത്രം ഒരു PhD തീസിസ് എന്ന് പറയുന്നത് ഒരു ചെറുതാ മത്സരത്തിന് സ്കൂളിൽ പ്രൈമറി സ്കൂളിൽ എഴുതും പോലെ അല്ല, അതിന് ആധികാരികത ഉള്ളതാണത്. അല്ല, ഇവിടെ പലപ്പോഴും ഇവർ പറയുന്ന ന്യായം, ഇവർ പറയുന്ന നമ്മളൊരു കാര്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ട് മാറിപ്പോ. ഉദാഹരണത്തിന് ഞാൻ പണ്ട് സരിതാ നായർ എന്ന് പറഞ്ഞു പറഞ്ഞു ലക്ഷ്മി നേരായിപ്പോയി. അതിപ്പോൾ നമ്മളെന്താ പ്രശ്നം എന്താ, നമ്മളിങ്ങനെ സ്ക്രിപ്റ്റ് ഇല്ലാതെ പറയുകയാണല്ലോ. അതെ. അപ്പോൾ നമ്മളിങ്ങനെ ആവേശഭരിതനായി ഇങ്ങനെ മുമ്പോട്ട് പോകുന്ന വഴിക്ക് സരിതാ നായർ ലക്ഷ്മി നായർ. പക്ഷേ
അതെൻ്റെ സ്ക്രിപ്റ്റില്ലാതെ നമ്മൾ അവതരിപ്പിക്കുന്ന ഒരു വാർത്തയിൽ വരുന്ന ഒരു സാധനം. ഇപ്പം നമ്മുടെ മർദ്ദാന മലയാളി വരുന്ന പല വാർത്തകളിൽ ഇത്തരം പെശക് വരാറുണ്ട്. പക്ഷേ അങ്ങനെ ലാഘവത്തോടെ കാണേണ്ടതല്ല. രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് സമയമെടുത്ത് പരിശോധിച്ച് ചെയ്യുന്നതാണ്, 6 വർഷം എടുത്ത്. 2, ഇത് PhD. നമ്മളിത് പഠിച്ചിട്ടാണ്, ഗൈഡുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഗൗരവമേറിയ വിഷയമാണ്. ഈ പറയുന്ന അലംഭാവം, സത്യം പറഞ്ഞാൽ ഇന്ന് ശാരദക്കുട്ടി എഴുതിയിരിക്കുന്ന കണ്ട്, ഞാൻ വായിച്ചില്ലേ, ശാരദക്കുട്ടി വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഗൈഡ്ഷിപ്പ് ഇല്ലാതാക്കണം, എന്നിട്ട് ഈ തീസിസ് ഒന്നേ നയിക്കണം. അതെ, വീണ്ടും ഒരു വിദഗ്ധ സമിതിക്ക് മുന്നിൽ വിട്ട് അത് എന്താണെന്ന് നോക്കി അത് കറക്റ്റ് ചെയ്ത് വേണം PhD. ഇതിപ്പോ കണ്ടെത്തിയത്, അതെ, ഒരു പക്ഷേ ഇത് നമ്മളൊന്ന് സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മുഴുവൻ കോപ്പിയടി ആയിരിക്കും. ഈ PhD എന്ന് പറഞ്ഞാലും പോരെ, ഇപ്പൊ PhD മൊത്തം കോപ്പിയടിയാണ്. അപ്പൊ നമ്മുടെ കേരള യൂണിവേഴ്സിറ്റിയുടെ PVC ആയിരുന്ന ഡോക്ടർ വീരമണികണ്ഠനെ കുറിച്ച് 2016 മറ്റോ ആണ്, അത് വലിയ ആരോടും വന്നിരുന്നു. കാരണം ഇപ്പം ഈ അടിച്ചുമാറ്റി കണ്ടുപിടിക്കാനുള്ള സംവിധാനം, അവര് 100% വരെ തരും. അതെ, ഈ ചാപ്റ്ററിൽ 60% കോപ്പിയടി, ഇതിൽ എത്ര ആ 100% വെച്ച് തരും. ഞാൻ ബ്രിട്ടനിൽ ബ്രാഡ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ MBA പഠിച്ചിരുന്നു, പാസ്സായില്ല, അതുകൊണ്ട് ഞാൻ പഠിച്ചു. അപ്പോൾ പാസ്സാകായിരുന്നു ചോദിച്ചു, എൻ്റെ വേറെ അപ്പം എനിക്ക് ജോലി ചെയ്ത് തിരക്കായി പോയി. അപ്പോൾ എനിക്കൊരു നിങ്ങളുടെ പേപ്പർ തീർത്ത് കൊടുക്കേണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരിട്ട ഒരു വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത്, ബ്രിട്ടനെ പഠിക്കുമ്പോൾ നമ്മളെല്ലാ വിഷയത്തിനും ഇതുണ്ട്, നമ്മുടെ അസൈൻമെൻ്റ് ഉണ്ടല്ലോ, നമ്മളിവിടുത്തെ പോലെ ഇത് നമ്മളിവിടെ തീസിസിന് കൊടുക്കുന്ന പോലെയാണ്. ഈ അസൈൻമെൻറ്റ് നമ്മുടെ ഇംഗ്ലീഷിൻ്റെ ഒരു പരിമിതിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇത് നമുക്ക് വിഷയത്തെക്കുറിച്ച് ധാരണയുണ്ട്, നമ്മൾ കുറച്ചൊക്കെ കോപ്പി ചെയ്ത് മാറ്റിയത്. പക്ഷേ ഇതങ്ങോട്ട് കൊണ്ട് കൊടുക്കുമ്പോൾ തന്നെ ഇവരിത് നമ്മളിത് ഒരു ഒരു സ്ക്രീനിലൂടെ പോയി കഴിഞ്ഞിട്ട് ഇത്ര ഇന്നതാണ് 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 എന്നാണ്. അവസാനം എന്നോട് എൻ്റെ സാറ്, ചുമതലക്കാരൻ്റെ സാഹിബ് സാർ എന്നോട് പറഞ്ഞു, കുഴപ്പമില്ല, നീ ഒറ്റ കാര്യം ചെയ്താൽ മതി, ഇപ്പം നിനക്കിതെല്ലാം സ്വന്തം ഐഡിയ പറ്റത്തില്ലല്ലോ, നീ എഴുതുമ്പോൾ റെഫർ ചെയ്താൽ മതി, ഇന്ന സാധനം ഇന്നയാളുടേതാണ്, ഇന്നയാൾ ഇങ്ങനെ പറഞ്ഞു വന്ന് എഴുതിയിട്ട് ആ റെഫറൻസ് വെച്ചാൽ കുഴപ്പമില്ലല്ലോ, ഇത് നിന്നെയാണെന്ന് എഴുതുന്നത് എന്തിനാ, അതുകൊണ്ടല്ലേ പ്രശ്നം. അപ്പം ഈ മിനിമം ഇവർ എഴുതി വെക്കുന്ന സാധനം അവരുടെ അല്ല എന്ന് പറഞ്ഞാൽ അത് നല്ലതാണ്. ഈ PhD കൊടുക്കുന്നതിന് മുമ്പ് വേറെ ഒരു ചടങ്ങുണ്ട്, ഒരു ആചാരമുണ്ട്, ഓപ്പൺ ഡിഫൻസ് എന്ന് പറയും. അതെ അതെ അതെ. ഈ ഓപ്പൺ ഡിഫൻസിന് മുമ്പ് ശാരദക്കുട്ടി കൃത്യമായി എഴുതിയിരുന്നു, അത് എഴുതിയിട്ടുണ്ട്. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ പല സുഹൃത്തുക്കൾ ഓപ്പൺ ഡിഫൻസിന് ഞങ്ങൾ പോയി അവിടെ ഇരുന്നിട്ടുണ്ട്, സഹായിക്കാൻ പോകുന്നതായിരിക്കും, സഹായിക്കാൻ പോകുന്നതാണ് ഇത്. അപ്പൊ ഇത് നമ്മള് ചില ടിവി ചാനൽ പ്രോഗ്രാമൊക്കെ സഹായിക്കാൻ രണ്ടുപേരെ കൊണ്ടിരുത്തി, അതിന്റെ വേറൊരു പതിപ്പാണ്. പക്ഷെ ഓപ്പൺ ഡിഫൻസ് എന്ന് പറയുന്നത്, ഓപ്പൺ ഡിഫൻസിൽ പങ്കെടുക്കാൻ പറ്റുന്നവർ, അവർ വിദഗ്ധരുണ്ട്, അവരിത് വായിച്ചിട്ടല്ലേ വരുന്നത്. അതെ അതെ. അപ്പൊ എനിക്ക് തോന്നുന്നത് അങ്ങനെ ആയിരിക്കത്തില്ല. എനിക്ക് തോന്നുന്നു ഈ PhD ഒക്കെ ഇപ്പം നമ്മളൊരു കാര്യം നോക്കണ്ടേ, ചിന്തയ്ക്ക് എങ്ങനെ PhD എടുക്കാൻ പറ്റുന്ന ഒരു ചോദ്യം കൊണ്ട് ചോദിക്കണം. കാരണം ഇവർ ഈ PhD എടുക്കുന്ന സമയത്ത് ഇവർ ഈ ബാലാവശ്യം എന്താണ് യുവജന കമ്മീഷൻ്റെ ചെയർപേഴ്സണാണ്. അവർക്ക് ശമ്പളമുണ്ട്. ഇപ്പോഴാണോ നമ്മൾ പറഞ്ഞത് 50,000 രൂപ എന്നുള്ളത്, 1 ലക്ഷം മുൻകാല പ്രാബല്യത്തോടെ 1 ലക്ഷമാക്കി കുടിശ്ശിക, 8.5 ലക്ഷം വാങ്ങി. 8.5 ലക്ഷം സത്യം പറഞ്ഞാൽ അവർ ആദ്യം മുതലേ ഉള്ളത് കിട്ടി. പക്ഷേ അത് 2018 2016 നിയമിക്കപ്പെടുന്നു. 2018 ഉത്തരവ് വരുമ്പോഴേ അവർ 1 ലക്ഷമാണ് വാങ്ങുന്നത്. അത് അറിയാതാണ് 32 വർഷം ആളുകൾ പറഞ്ഞത്. സത്യത്തിൽ ആളുകൾ വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ഈ 1 ലക്ഷം, അതിന് മുമ്പുള്ളതാണ് 8.5 ലക്ഷം മന്ത്രി. അപ്പം ഈ ശമ്പളം കൈപ്പറ്റിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പം ഞാനത് നോക്കി, 2022 ഓഗസ്റ്റിലാണ് ഈ വാർത്ത പുറത്ത് വരുന്നത്. ഞാനിന്ന് രാവിലെ ഗൂഗിൾ ചെയ്ത് നോക്കി. അപ്പം അതായത് 2016 അവർ ജോലിക്ക് കയറി, 2022 അവർക്കിത് കിട്ടുന്നത്. അപ്പോൾ ഇവർക്ക് JRF സ്കോളർഷിപ്പ് ഉണ്ടെന്നുള്ളൊരു വാദം കൂടിയുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞിരുന്നത് JRF സ്കോളർഷിപ്പ് കിട്ടിക്കൊണ്ടിരുന്നപ്പോഴാണ് ജോലി കിട്ടുന്നത്, അതോടെ അത് മാറ്റിവെച്ചെന്ന് പറഞ്ഞു. നമുക്ക് നേരായിരിക്കാം, പാർട്ട് ടൈം ആയിരിക്കാം ചിലപ്പോൾ. അപ്പോൾ പാർട്ട് നേരത്തെ ഫുൾ ടൈം ആയിരുന്നു, JRF സ്കോളർഷിപ്പ് ഉണ്ടായിരുന്നു, പിന്നീട് ഇവർ കിട്ടിയപ്പോൾ നിർത്തിയെന്ന് പറയുന്നുണ്ട്. അത് ശരിയായിരിക്കും. പക്ഷേ ഈ നമ്മൾ 1 ലക്ഷം രൂപ ശമ്പളം കൊടുക്കുന്ന ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവർ PhD എഴുതി എങ്ങനെ ശരിയാവുമെന്നാണ് എൻ്റെ ചോദ്യം. അതിനെന്ത് യുക്തി എന്താണെന്നുള്ളത് തീർച്ചയായും, കാരണം അതിന് സമയം കണ്ടെത്തണം. PhD കണ്ടെത്തണമല്ലോ. അതെ, നമ്മൾ യൂണിവേഴ്സിറ്റി ലൈബ്രറി പോകുമ്പോൾ കാണാം എത്രയോ പേര് വർഷങ്ങളെ അവിടെ വന്നിരുന്ന ഈ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഇവർക്ക് 1 ലക്ഷം രൂപയാണ് ജോലി, നാട് നീളം നടന്ന രാഷ്ട്രീയ പ്രവർത്തനം, അവർ CPM സംസ്ഥാന കമ്മിറ്റി അംഗമാണ്, DYFI സംസ്ഥാന പ്രസിഡന്റോ എങ്ങാണ്ടായിരുന്നു, അപ്പൊ എന്തൊക്കെയോ തസ്തികയുണ്ട്. അപ്പൊ ഇവർ എപ്പോഴും ഇവര് പ്രസംഗം കാണാൻ നല്ല വടിപൊത്ത ഭാഷയില്, ഇപ്പൊ ഏതാണ്ട് ഒരു തിരുവല്ലങ്ങാണ്ട് ഒരു ക്രിസ്ത്യൻ പരിപാടി ഇപ്പൊ പങ്കെടുത്ത രസമുള്ള ഒരു കൗതുക പ്രസംഗം. ഇതിന്റെ ഇടയിൽ ഇവര് എപ്പോൾ PhD പഠിച്ചു, തയ്യാറായി, റെഡിയാക്കി, ഉത്തരം പറയണം. അപ്പൊ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആരെയോ ഏൽപ്പിച്ചു, ഒരുപക്ഷെ യുവജന കമ്മീഷനിലെ ആരെങ്കിലും മിടുക്കനായ ഒരു സ്റ്റെനോഗ്രാഫർ ആയിരിക്കും ചെയ്തു കൊടുത്തിരിക്കുന്നത്.
എന്നിട്ട് നമ്മുടെ സർക്കാരല്ലേ, നമ്മുടെ യൂണിവേഴ്സിറ്റി അല്ലേ, അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഈ സാധനം കിട്ടുമെന്നുള്ളൊരു ആത്മവിശ്വാസത്തിലാവണം പോയത്. അതുകൊണ്ട് ഈ പി എച്ച് ഡി കൊടുക്കുന്ന രീതി പോലും മാറ്റേണ്ടിയിരിക്കുന്നത്. ഇപ്പം ഞങ്ങളൊരു അനുഭവം പറയുമ്പോൾ, ഞങ്ങൾ കാര്യവട്ടത്ത് ജേണൽസ് റിപ്പോർട്ടർ പഠിക്കും, അന്ന് ഈ കമ്പ്യൂട്ടർ ഇതില്ല, ഈ ഇന്നത്തെ ഇതൊന്നുമില്ല, ഫോട്ടോ കമ്പോസിങ് ഒന്നുമില്ല, ഫോട്ടോഷോപ്പ് ഒന്നുമില്ല. അപ്പം അന്ന കാലത്ത് നമ്മൾ ടൈപ്പ് ചെയ്യുക എന്നുള്ളതാണ്, ഡി ടി പി ഒന്നുമില്ല. അപ്പം ടൈപ്പ് ചെയ്യണം. അപ്പം നമ്മൾ സ്പൈറൽ ബൈൻഡ് ചെയ്യും, സ്പൈറൽ ബൈൻഡ് ചെയ്യും. ഞങ്ങളുടെ കോഴ്സിന്റെ ഭാഗമായി ഒരു ഡിസർട്ടേഷൻ സബ്മിറ്റ്. അപ്പം എൻ്റെ പോർട്ടൽ ഓഫ് ഹ്യൂമാനിറ്റി കെ ജി ജോർജസ് ഫിലിംസ് എന്നുള്ളതായിരുന്നു, കെ ജി ജോർജിന്റെ സ്ത്രീ കഥാപാത്രങ്ങൾ. സിനിമയോട് വലിയ താല്പര്യം. അതെ അതെ. അപ്പം അതായിരുന്നു. അപ്പൊ നമ്മൾ അവിടെ പോയി കുത്തിയിരിക്കുകയാണ് ടൈപ്പ് ചെയ്യണം അദ്ദേഹത്തിന്റെ മുന്നിൽ. അതൊരു നല്ല മനുഷ്യമായ ചെറുപ്പക്കാരൻ കാര്യമായിട്ട് ഞങ്ങൾ പേര് മറന്ന് അത് ഇങ്ങനെ ടൈപ്പ് ചെയ്യാണ്. അപ്പൊ നമ്മൾ നോക്കി കാര്യം ടൈപ്പ് ചെയ്ത പിന്നെ ഇത് മറ്റേ വൈറ്റിംഗ് വെച്ച് മാറ്റാനും പറ്റില്ല, ഒന്നേന്ന് ചെയ്യണം പിന്നെ ആ പേജ്. ഒരു പേജ് അദ്ദേഹം ടൈപ്പ് ചെയ്ത് ഞങ്ങൾ ക്ഷമയോടെ കാത്തിരിക്കും. തെറ്റ് വരാതിരിക്കണമല്ലോ, കാരണം ഇത് പലരും നോക്കുന്നതാണ് നമ്മുടെ ഡിസർട്ടേഷൻ. അതുകൊണ്ട് സത്യം പറഞ്ഞാൽ ഞാൻ ആലോചിക്കണം ഇവരൊക്കെ എത്ര ഭാഗ്യമുള്ളവരാണെന്നാണ്. വെറുതെ ഗൂഗിൾ ചെയ്ത് കോപ്പി ചെയ്ത് കയറ്റി വെച്ചിട്ട് വെച്ചാൽ മതി. മാത്രമല്ല അതിൽ വേറെ കാര്യമുള്ളത്, എൻ്റെ ഗൈഡ് എം വിജയകുമാർ സാർ, അദ്ദേഹം കാര്യവട്ടത്തെ ജേണലിസ്റ്റിലെ നമ്മുടെ ഞങ്ങളുടെ അധ്യാപകനായിരുന്നു, സിനിമയെക്കുറിച്ച് അസാമാന്യ വിവരമുള്ള ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എത്രയോണം മാറ്റി എഴുതിയെന്ന് എനിക്ക് തന്നെ അറിയില്ല. ഓ, തൃപ്തി വരത്തില്ല. ഞാൻ മാറ്റി എഴുതാൻ പറയും. ഇന്ന് ഡോക്ടർ സുധക്കുട്ടി അതൊക്കെ എഴുതിയിട്ടുണ്ട്. എം ഡോക്ടർ എം എം ബഷീർ ആയിരുന്നു അവരുടെ ഗൈഡായിരുന്നു, ശാരദക്കുട്ടി സാർ. അപ്പോൾ അവർ എത്രയെങ്കിലും തവണ മാറ്റി എഴുതിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു, ഒരുപാട് തിരുത്തി തിരുത്തി തിരുത്തിയാണ് അത് പെർഫെക്റ്റ് ആക്കിയെന്നാണ്. അങ്ങനെ ആയിരിക്കണം ഗൈഡ്, അങ്ങനെ ആയിരിക്കും. പി എച്ച് ഡി ആണെന്ന് ഓർക്കണം, പി എച്ച് ഡി ആണെന്ന് ഓർക്കണം. ഈ പേരിനൊപ്പം പി എച്ച് ഡി കിട്ടിയ ഡോക്ടർ വെക്കുന്നത് തന്നെ വൃത്തികേടാ അല്ലേ? അതെ, അത് ഡോക്ടർ ജയസ് അടൂർ ഇടയ്ക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞു അഭിമുഖത്തിന്. ഈ ഇപ്പം വിദേശ രാജ്യങ്ങളിൽ ഡോക്ടർ അങ്ങനെ വെക്കില്ല, ചികിത്സിക്കുന്ന ഡോക്ടറെ വെക്കും. അതെ, ഈ നമ്മുടെ നാട്ടിൽ പണ്ട് കുഞ്ഞരാമൻ ബി എ എന്നൊക്കെ വെക്കുമായിരുന്നല്ലോ, അതേപോലെ ആവാസിയാണ്. ഇപ്പം ആരും ബി എ എം എന്ന് വെക്കില്ലല്ലോ, അതുപോലെ ആവാസിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. സത്യം പറഞ്ഞാൽ ഈ ഡോക്ടർ വെക്കുന്ന പരിപാടി അവസാനിപ്പിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ കള്ള ഡോക്ടർമാർ നിന്നോളൂ. പക്ഷേ നമ്മൾ ഈ രാഷ്ട്രീയത്തിൽ ഈ ഡോക്ടറെ എടുത്തിട്ടുള്ള ആളുണ്ട് കേട്ടോ, നേരായ രീതിയിൽ. ഒന്ന് നമ്മുടെ ഡോക്ടർ നീലലോഹിത നീലലോഹിതാസാണോ? അതെ, അദ്ദേഹം ഹിന്ദിയിൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. അദ്ദേഹം എം എ ഹിന്ദിക്കാരനായിരുന്നു. അതെ, തീർച്ചയായും. അദ്ദേഹം ഗൈഡൊക്കെ ആയി, അദ്ദേഹം ഭംഗിയായി. അദ്ദേഹം എം എൽ എ ആയിരുന്ന കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു. അദ്ദേഹം കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് അദ്ദേഹത്തിന് ഐ എ എസ്കാരോട് കാട്ടി തന്നെയാണ് പോയി. അത് ഞാൻ ആദ്യമൊക്കെ കുറഞ്ഞ ആ സമയത്ത് നമ്മൾ പത്രവാർത്ത വായിക്കുമ്പോൾ നമുക്കറിയത്തില്ലായിരുന്നല്ലോ സത്യമാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് ഒരു അവരുടെ ഈ ഐ എ എസ്കാരിയുടെ അടുത്ത് സുഹൃത്ത് ചോദിച്ചപ്പോൾ സത്യമായിട്ട് ഇയാൾ ഇവരെ കണ്ട ഉടനെ ചാടി എണീറ്റിട്ട് കയറി കടിച്ചെന്ന് ഈ ഒരു ഒരു ആലോചിച്ച് നോക്കിയേ, ഒരു ഒരു മന്ത്രി ഞാൻ ഞെട്ടിപ്പോയി. അല്ല, പക്ഷേ ഈ അക്കാഡമിക്കിൽ അദ്ദേഹം മിടുക്കനായിരുന്നു അദ്ദേഹം. കാരണം അത് എം എക്ക് എല്ലാം വളരെ വളരെ ഉയർന്ന മാർക്ക് വാങ്ങിച്ച ആളായിരുന്നു. പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. അതൊരു ഡോക്ടർ സൂര്യനാട് രാജശേഖരൻ. സൂര്യനാട് രാജശേഖരൻ നന്നായിട്ട് അറിയാം. അങ്ങനെ കുറെ ആൾക്കാർ തോന്നുന്നു ശരിയായ രീതിയിൽ ഡോക്ടർ കെ ടി ജലീലായിരുന്നു, നമുക്ക് അറിയാമല്ലോ. ജലീലിൻ്റെ മോഷണമായിരിക്കും അങ്ങനെ. അത് പ്രശ്നം തെറ്റ് നമ്മുടെ ഗ്രാമർ മിസ്റ്റേക്കും അതിൽ കൺസ്ട്രക്ഷൻ തെറ്റുണ്ടെന്നാണ് ആദ്യം തന്നെ കണ്ടുപിടിച്ചത്. അപ്പോൾ പിന്നെ ഒരു പി എച്ച് ഡി തീസിസിൽ ഗ്രാമർ ജലീൽ ഇന്ന് മദനിയെ പോയി കണ്ടിട്ടുണ്ട്, കണ്ടായിരുന്നോ? ഓ, അങ്ങനെ മദനിയെ കണ്ടിട്ട് വികാരഭരിതനായിട്ട് ഈ ഇന്ത്യയെ മുഴുവൻ തള്ളിപ്പറഞ്ഞ് ഈ എന്തൊരു നിരപരാധിയായ മനുഷ്യനെ ഇത്ര കാലമായി വേട്ടയാടുന്നു പറഞ്ഞ് പൊട്ടിത്തെറിച്ച് ബഹളം വെച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എപ്പോഴും തമാശയാണ്, വെറും തമാശ അല്ല. അദ്ദേഹത്തിന് ചില അജണ്ടകളുണ്ട്. അല്ല, ഇതിൽ വേറെ രസകരമായ കാര്യമുള്ളത്, ഇപ്പം ചില ആളുകൾ ഈ പി എച്ച് ഡി തീസിസ് സബ്മിറ്റ് ചെയ്തെല്ലാം ആയിക്കഴിഞ്ഞ ഡോക്ടറായി കഴിഞ്ഞാൽ പിന്നെ ചെയ്യുന്ന കാര്യം എന്താണെന്നറിയാം, ഈ തീസിസിനെ എടുത്ത് പല ബുക്കുകളാക്കും, അതിൻ്റെ കണ്ടന്റ് എടുത്തിട്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മുടെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ കവിതകളെക്കുറിച്ച് തീസിസ് എഴുതിയ ഒരാൾ, അദ്ദേഹത്തിൻ്റെ താതവാക്യം എന്നുള്ള ആ കവിത കേകവൃത്തത്തിലാണ് എഴുതിയതെന്ന് അങ്ങ് എഴുതി. അത് ഈ ബുക്ക് ആക്കിയപ്പം അങ്ങനെ എഴുതി. ശരിക്കും പറഞ്ഞാൽ അത് വസന്ത തിലകം അതെ എന്നാണ് അയാളാണ് എഴുതിയിരിക്കുന്നത്. ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനെ പോലുള്ള പ്രഗത്ഭനായ ഒരാൾ തന്നെ അക്കാര്യം വേറെ സൂചിപ്പിച്ചിട്ടൊക്കെ ഉണ്ട്. ഇത് വലിയ വിവാദമായി. വിവാദമായപ്പോൾ പിന്നെ അവസാനം പിന്നെ പുള്ളി പറഞ്ഞ് എൻ്റെ മേലല്ല എൻ്റെ പാഠപുസ്തകം. ചുള്ളിക്കാട് നമുക്ക് അദ്ദേഹം പി എച്ച് ഡി നടത്തിയിട്ടുള്ള ആളൊന്നും അല്ല, പക്ഷെ എന്നിട്ടും ഗതികെട്ട് പറയേണ്ടി വന്നു അവസാനം. ഇതൊരു സ്ഥിരം പരിപാടിയാണ് ഇപ്പൊ ഈ പുസ്തകം ആക്കുക എന്നുള്ളത്. നല്ല കച്ചവടമാണ്. അതുപോലെ തന്നെ പുള്ളി പാഠപുസ്തകം ആക്കരുതെന്ന് പറഞ്ഞു. പാഠപുസ്തകം ആക്കരുതെന്ന് പറഞ്ഞു. അതിന് അത് കാര്യം പറഞ്ഞാൽ പുള്ളി വിവരക്കേടുകളിക്കിട്ട് പറഞ്ഞ് സഹിക്കാൻ വയ്യാതിരിക്കുന്നത് കൊണ്ട് അല്ലെ. ഇത് വളരെ വിചിത്രമാണ് ഈ കാര്യങ്ങൾ, നമ്മൾ അത്ഭുതപ്പെടുത്തേണ്ടത്. ഈ ചുള്ളിക്കാടൊക്കെ എനിക്ക് എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ഈ ചുള്ളിക്കാടൊക്കെ ഈ സീരിയലിലേക്കൊക്കെ പോയത് എന്തിനാന്നുള്ളതാണ്. കാരണം നമ്മൾ എൻ്റെയൊക്കെ മനസ്സിലിരിക്കുന്ന ചുള്ളിക്കാട് എന്ന് പറഞ്ഞാൽ ഒരു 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 തലമുറയുടെ ആളല്ല. അല്ലേ, എന്നെയൊക്കെ എന്താ പറയണേ, ആ സഹശയനം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ കവിത, ആ സഹശയനം എന്ന് പറയുന്ന കവിതയൊക്കെ ഉണ്ടല്ലോ, 1000 തവണയാണ് വായിച്ചിട്ടുള്ളത്.
അതൊക്കെ അങ്ങോട്ട് വായിക്കുമ്പോൾ ഉണ്ടാകുന്ന സാധനം, അതിൻ്റെ ആ ഒരു ഈ പൗരസ്ത്യ പാശ്ചാത്യ സംസ്കാരങ്ങൾ തമ്മിലുള്ള ബന്ധവും മനുഷ്യൻ്റെ അതും ഒരു മനുഷ്യൻ നമ്മുടെയൊക്കെ ബാല്യത്തിലേക്ക് ഓഹ് എന്തൊരു അരവിന്ദന്റെ സിനിമയിലെ നായകനായിരുന്നു. മനുഷ്യൻ പോയി സീരിയൽ അഭിനയിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. അദ്ദേഹം ഈ അദ്ദേഹത്തിന്റെ ആത്മകഥ പോലെ മലയാളം വാരികയിൽ എന്തായിരുന്നു സംഭവം? ആത്മകഥയാണോ അല്ലയോ എന്താണേലും പേടിച്ചു പോയിട്ടുണ്ട് ഞാൻ വായിച്ചിട്ട്. വിജയലക്ഷ്മിയോടൊക്കെ ചെയ്ത കഥയൊക്കെ എൻ്റെ അദ്ദേഹം പറഞ്ഞു. ചിദംബര സ്മരണകൾ മറ്റേ ഇദ്ദേഹത്തിന്റെ അല്ലേ? ടി എൻ ഗോപകുമാറിന്റെ അത് ശുചീന്ദ്ര ചിദംബര സ്മരണ ഒരുപാട് കാലമായി അത് ശുചീന്ദ്ര നമ്മളത് ഇതൊക്കെ മനസ്സിലാക്കണം. ഇത് ഈ സാഹിത്യകാരൻ ഗതികെട്ട അവസാനം ഇനി എന്നെ കുറിച്ച് ഇനി റിസർച്ച് ചെയ്യാൻ പറ്റരുത് എന്നുള്ള അവസ്ഥ എത്തി. അപ്പൊ മരിച്ചുപോയ സാഹിത്യകാരന്മാരോട് കാണിക്കുന്നത് അല്ല എനിക്ക് ഞാൻ പറഞ്ഞ എനിക്ക് ചിന്താ ജെറോമിനെ പോലെ ഒരാൾക്ക് എന്തിനാണ് ഈ ഇവർക്കൊക്കെ കൊടുക്കുന്ന തരത്തിലേക്ക് പി എച്ച് ഡി മാറിപ്പോകും വിഷയമോ? ഒരു കിലോമീറ്റർ ദൂരം ഉണ്ട് അതിന്റെ പേര് തന്നെ. എന്താണ് എന്ത് കാലഘട്ടത്തിലേ അല്ല അത് മനസ്സിലാകാതിരിക്കാൻ വേണ്ടി ചെയ്തത്. മനസ്സിലായില്ല മലയാള സിനിമ ഈ ബൂർഷകളെ കുറിച്ചാണ് അതിൽ പറയുന്നത്. ഒന്ന് ഇപ്പോൾ ചരിത്ര അക്കാദമി ചെയർമാനെ രഞ്ജിത്തിനെയാണ് ആദ്യം അവർ ചെയ്ത് തുടങ്ങിയത്, ഇവിടെ സർക്കാർ നിയോഗിച്ച. ഈ ഇംഗ്ലീഷ് സാഹിത്യത്തിലാണെന്ന് ഓർക്കണം. ഇംഗ്ലീഷ് സാഹിത്യത്തിൽ ഞാൻ ഇംഗ്ലീഷ് സാഹിത്യം പഠിച്ചാണ് 5 വർഷം. അതെ അതെ. ഞാൻ ഒരുപക്ഷെ ചെയ്യാൻ പോയിരുന്നെങ്കിൽ വല്ല സാഹിത്യം നോക്കുമായിരുന്നു. അതെ. അതല്ലാതെ ഇംഗ്ലീഷ് സാഹിത്യത്തിലാണ് പിഎച്ച്. അപ്പൊ ഇവരുടെ ഇംഗ്ലീഷ് എന്താണോ ഒന്ന് കേൾക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഒന്ന് ഇംഗ്ലീഷിൽ സംസാരിച്ചാൽ കൊള്ളായിരുന്നു, നമുക്ക് അറിയത്തില്ലായിരുന്നു എങ്ങനെയാണ് ഇംഗ്ലീഷ് സാഹിത്യത്തിൽ പി എച്ച് ഡി ഉള്ള ആളെടുക്കുന്നത്. പക്ഷെ എങ്ങനെയാണ് നമ്മുടെ ഈ വിദ്യാഭ്യാസ മേഖല ഇങ്ങനെയായി തീരുന്നത്? അത് എങ്ങനെയാണ് ഇങ്ങനെയായി നമുക്ക് പറഞ്ഞത്? അത് ഇടയ്ക്ക് നമ്മൾ പലരും പറയുന്ന പോലെ ഈ കേരളത്തിൽ ഈ വിദ്യാഭ്യാസം രാഷ്ട്രീയവൽക്കരിച്ചു എന്ന് പലരും പറയാറുണ്ട്. അങ്ങനെയല്ല, അത് പാർട്ടിവൽക്കരിച്ചു എന്ന് ഇടയ്ക്ക് ഡോക്ടർ ജെ എസ് അടൂർ നമ്മളെ ഒരു ആമുഖത്തിൽ പറഞ്ഞിരുന്നു. അത് വളരെ കൃത്യമാണ്. അത് ഈ വിദ്യാഭ്യാസത്തിനെ പാർട്ടിവൽക്കരിച്ച് തന്നെയാണ് നമ്മുടെ നാട്ടിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ. ഒരുപക്ഷെ ഇവിടെ ആർ എസ് ശശികുമാറും അല്ലെങ്കിൽ ഷാജർ ഖാനും പോലെ രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് കള്ളതാണ് ആരും അറിയത്തില്ല. അദ്ദേഹം ശശികുമാർ സാറ് യൂണിവേഴ്സിറ്റിയിൽ വളരെ കാലം ഉദ്യോഗസ്ഥനായിരുന്നുകൊണ്ട് അദ്ദേഹത്തിന് കൃത്യ ഒരു കാര്യം അറിയാം. അതുപോലെ ഷാജർ ഖാൻ വിദ്യാഭ്യാസ മേഖല പ്രവർത്തിക്കുന്ന ഒരാളായതുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ തുനിഞ്ഞിറങ്ങിയതുകൊണ്ടാണ് സത്യത്തിൽ പല ഈ ആശാമ്മയുടെയും കള്ളി പുറത്തു. അല്ല മാത്രമല്ല, ഇവിടുത്തെ നിയമനത്തിൽ നടക്കുന്ന ഈ അട്ടിമറികളും ഇതിൻ്റെ ഒരു ഘടകമാണല്ലോ. ഇപ്പം ഈ സംസ്കൃത സർവകലാശാല ഉണ്ടാവും, നമുക്ക് എനിക്കൊക്കെ ഓർമ്മയുള്ള കാലമാണ്. ഈ സംസ്കൃത സർവകലാശാല തുടങ്ങുന്ന സമയത്ത് നിയമിക്കപ്പെട്ടത് മുഴുവൻ പാർട്ടിക്കാർക്ക് വേണ്ടപ്പെട്ടവരായിരുന്നു. അതെ. അപ്പം ഈ അങ്ങനെ ബിച്ചു എക്സ്മലയിൽ, അതെ, ഇപ്പം അവിടുത്തെ ഒരു സീനിയർ അന്നത്തെ എസ് എഫ് ഐയുടെ വലിയ കൊടുകുത്തിയ നേതാവാണ്, അവരൊക്കെ അനർഹമായി അവിടെ തിരികെ കയറപ്പെട്ട ആളാണ്. ഈ ശങ്കര യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പറയുമ്പോൾ അതിൻ്റെ തുടക്കത്തിലെ പ്രശ്നമുണ്ട്. യു ഡി എഫിന്റെ കാലത്ത് കേൾക്കാനാണ് തുടങ്ങിയത്. അന്ന് ആർ രാമേന്ദ്രൻ നായരായിരുന്നു ചീഫ് സെക്രട്ടറി, വലിയ അഴിമതി നടത്തിയെന്നാണ് പറയുന്നത്. അന്ന് ഒരൊറ്റ അടി കുറെ നിയമനങ്ങൾ നടത്തി. അതിൽ എൻ്റെ ഒരു സഹപാഠി ഉണ്ടായിരുന്നു, അദ്ദേഹം ഗവൺമെന്റ് കോളേജിൽ ജോലിയായിരുന്ന ആൾ രാജിവെച്ചിട്ട്, അതെ സോറി, എൻ എസ് കോളേജിലായിരുന്നു രാജിവെച്ചിട്ട് ഇവിടെ അവരെല്ലാം ഇവിടെ എടുത്തു. എന്ത് അടിസ്ഥാനത്തിലുള്ള പ്രശ്നമുണ്ട്? ആപ്ലിക്കേഷൻ കോൾ ഫോർ ചെയ്യാതെ സംവരണം പാലിക്കാതെ നിയമനം നടത്തി. അപ്പൊ അവരാണ് ആദ്യ എല്ലാവരും പിരിച്ചുവിട്ടു. ഹൈക്കോടതി എല്ലാവരും പിരിച്ചുവിട്ടു. ഹൈക്കോടതി ഈ ഇദ്ദേഹത്തിനെ വിളിപ്പിച്ചു, പിന്നെ ആർ രാമേന്ദ്രൻ നായർ വിളിപ്പിച്ചു, നിശ്ചിതമായി അവർ വിമർശിച്ചിട്ട് എല്ലാവരും പിരിച്ചുവിട്ടു. ഈ ആർ രാമേന്ദ്രൻ നായർ ഈ യൂണിവേഴ്സിറ്റിയുടെ കാലത്ത് ഒരുപാട് അഴിമതി നടത്തിയെന്നുള്ളതായിരുന്നു. പക്ഷേ ഇതൊന്നും സ്ഥലമില്ല, കേരളം മുഴുവൻ സ്ഥലം. പക്ഷേ ഇതിലൊന്നും ശിക്ഷിക്കപ്പെട്ടിട്ടൊന്നുമില്ല, ഒന്നുമില്ല. വയ്യാതിരിക്കാൻ തോന്നി ഇപ്പോൾ വൃദ്ധനായി. തുളസീവനം എന്ന പേരിൽ അദ്ദേഹം കഥകളി പദങ്ങളെ മറ്റു ഒക്കെ എഴുതിയിരുന്നില്ല. പക്ഷേ ഞാൻ ചോദിക്കുന്നത്, കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാർ ഒരാളായിരുന്നു അത്, ഉദ്യോഗസ്ഥ അഴിമതി. പക്ഷേ കരുണാകരൻ്റെ ഒരു ഒരു സഹായത്തിലായിരിക്കാം. അതെ അതെ. അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത്, ഈ അന്ന് വന്ന ഇപ്പം ഈ നിങ്ങൾ തന്നെ നമ്മുടെ സുനിൽ പിള്ള അദ്ദേഹത്തെ കുറിച്ചുണ്ടല്ലോ വ്യാപകം ആരോടം വന്നല്ലോ. അദ്ദേഹത്തിന്റെ ഈ പി എച്ച് ഡി തീസിസ് പ്ലേജറിസം അടിച്ചു മാറ്റിയ സാധനമാണെന്ന് വന്നപ്പോൾ ഇതിന് വേറെ ഒരു ഒരു സംവിധാനമുണ്ട്. ഇപ്പം എൻ്റെ പി എച്ച് ഡി തീസിസ് തട്ടിപ്പാണെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ വിചാരിച്ചാൽ വേറെ എക്സാം റെക്കോർഡ് നോക്കാൻ പറ്റും. അയാൾ ഒക്കെ അടിച്ചാൽ മതി, ഓക്കെ, ഇത് പെർഫെക്റ്റ് ആണ്, അങ്ങനെ ഒന്നല്ല എന്ന് പറഞ്ഞാൽ ഡാൺ. ഇളയടത്തിന് സംഭവിച്ചത് അതാണെന്നാണ് തോന്നുന്നത്. പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അസാധാരണ പ്രസംഗം തീർച്ചയായും അല്ലേ. നമ്മളിങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോപ്പിയടി ആരോപണവും തിരികെ കയറ്റവും ഒക്കെ പറയുമ്പോഴും അദ്ദേഹം അങ്ങനെയാണേ പോലും നമുക്ക് അദ്ദേഹത്തിന്റെ യോഗ്യത ഫീൽ ചെയ്യും. പി കെ രാജശേഖരനൊക്കെ ജോലി കിട്ടാതെ പോയി, ബിച്ചുവിനൊക്കെ കിട്ടിയപ്പോ ബിച്ചു എക്സ് മലയ്ക്ക് കിട്ടുമ്പോ പി കെ രാജശേഖരന് കിട്ടിയില്ല. ഇത്രയും യൂണിവേഴ്സിറ്റികളൊക്കെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പാർട്ടിവൽക്കരിക്കപ്പെട്ടത് തന്നെയാണ്. അതാത് ആര് ഭരിക്കുന്നു അവൻ തീരുമാനിക്കും. അതുപോലെയാണ് ഈ യൂണിവേഴ്സിറ്റി ഡിപ്പാർട്ട്മെന്റിലുള്ള അധ്യാപക അല്ലെ റീഡർ ആ തസ്തികളുടെ നിയമനം. ഇത് ഡയറക്റ്റ് ആണല്ലോ, കോളേജ് അധ്യാപകരായിരുന്ന ആളെ അങ്ങോട്ട് എടുക്കുകയാണല്ലോ.
സിൻഡിക്കേറ്റ് ആരാണോ അംഗങ്ങളായിരിക്കുന്നത് അവർ തീരുമാനിക്കും ആരെടുക്കണോ. അവരുടെ നമ്മുടെ അമേര ശിരസ്കനൊക്കെ കയറിപ്പറ്റി അങ്ങനെ ആയിരിക്കും ഉറപ്പല്ലേ? അദ്ദേഹം നേരത്തെ ഏതോ എൻ എസ് എസ് കോളേജിലും കണ്ടായിരുന്നു. അതെ, ഈ ഡിപ്പാർട്ട്മെന്റിലുള്ള നിയമനങ്ങളിലെല്ലാം സിൻഡിക്കേറ്റ് സ്വാഗതം തന്നെയാണ് അവർ വിചാരിക്കും. അതുകൊണ്ട് എന്താ ഗുണം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ എല്ലാം ഒരു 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 വാത്സല്യവും പിന്തുണയും സർക്കാരിനുണ്ടാവും. ഉണ്ടാവും. ഇപ്പം നമ്മുടെ ദീപാ നിശാന്ത്, ദീപാ നിശാന്ത് ദേവസ്വം ബോർഡിൻ്റെ കോളേജിൽ കയറിയത്. ഇവർക്ക് ആർക്കും പി എസ് സി പരീക്ഷ എഴുതേണ്ട കാര്യമില്ല. ദേവസ്വം ബോർഡിൻ്റെയാണ്, രാമവർമ്മ കോളേജ്. അപ്പം ഇവർക്ക് ആർക്കും പി എസ് സി പരീക്ഷ എഴുതേണ്ട കാര്യമില്ല, ഇവർക്ക് ആർക്കും അത്തരം ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. സർക്കാരിനെ പ്ലീസ് ചെയ്ത് നിർത്തിയാൽ മതി. സർക്കാരിനെ പ്ലീസ് ചെയ്ത് നിർത്തിയാൽ ഇവരൊക്കെ സാഹിത്യം രചിച്ചാലും മതി. പണ്ട് രാജാവിൻ്റെ കാലത്ത് മന്നവേന്ദ്ര വളങ്ങുന്നു ചന്ദ്രനെ പോലെ നിമ്പകം എന്ന് കവികൾ പറഞ്ഞതുപോലെ ഒന്ന് പുകഴ്ത്താം. അതിപ്പോൾ ഉണ്ട് അവസരം. ഓ, പിണറായി കാലത്ത് ജീവിക്കാൻ കഴിഞ്ഞത് ഭാഗ്യമായി കരുതുന്നു അല്ലേ? പദവികൾ ഒരുപാട് ഇപ്പോൾ നമുക്കറിയാൻ പാടില്ലാത്ത പല പദവികളും ഉണ്ട്, നമ്മളിത് പറയുന്നില്ലെന്നേ ഉള്ളൂ. പദവികൾ എന്ന് പറഞ്ഞാൽ എണ്ണിയാ തീരാത്തതുണ്ട്. ഇതൊന്നും വേണ്ടെന്നേ. സർക്കാർ ഇപ്പോൾ ചെയ്യുന്നത്, ഇപ്പോൾ അന്താരാഷ്ട്ര സമാധാന സമ്മേളനം നടന്നു, ഓർമ്മയുണ്ടായിരുന്നു, പ്രഖ്യാപിച്ചു. പിന്നെന്താ നമുക്കറിയത്തില്ല. ഇതുപോലും ഒരുപാട് അതെന്തിനാ ബജറ്റ് പെടുത്തിയെന്ന് വെച്ചാൽ അതിനെന്തോ ഒരു മൈലേജ് കിട്ടും എന്ന് ഓർത്തുപ്പെടുത്തിയത്. പക്ഷേ ഈ സർക്കാരിന് ഒരുപാട് പ്രോജക്റ്റുകളുണ്ട്. ഈ പ്രോജക്റ്റുകൾ എല്ലാം കൊടുക്കുന്നത് ഈ സ്തുതിപാഠകർക്കാണ്. ഇപ്പം നമ്മളിപ്പം നമ്മുടെ നല്ല സുഹൃത്താണ്, വളരെ മാന്യനാണ്, നമ്മുടെ ആ ന്യൂസ് 18 നിന്ന് കൈരളിയിലേക്ക് വന്ന് വാർത്താ വായനേൻ്റെ പേരെന്നാ ഒരു ഒരു പ്രമുഖനുണ്ടായിരുന്നല്ലോ, ഇപ്പം വാർത്ത അവതരിപ്പിക്കുന്ന പേര് ഞാൻ മറന്നുപോയി. അദ്ദേഹം നമ്മളോടൊക്കെ അടുപ്പമുള്ള ആളാണ്. പക്ഷേ ഇയാൾ കൈരളിയിൽ ഈ ന്യൂസ് 18 തന്നെ ഇദ്ദേഹത്തിന് ഈ നിയമസഭയിലെ കുട്ടികളുടെ ലൈബ്രറിയിൽ നിന്ന് പ്രോജക്റ്റ് കിട്ടി. അത് വിവാദമായപ്പോഴാണ് അദ്ദേഹം അവിടെ വിട്ടിട്ട് പിന്നെ കൈരളിലേക്ക് കയറി. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ചേർന്ന് നിന്നാൽ സഭാ ടി വി നിരന്തരം എനിക്കാണ് ജേക്കബ് ജോർജിനോടുള്ള പിണക്കതാണ്. അദ്ദേഹം മുതിർന്ന മാധ്യമം, നിങ്ങൾക്കൊക്കെ അറിയത്തില്ല വിഷമായിരിക്കും പറയാനായിട്ട്, പക്ഷേ എനിക്ക് വിഷമമില്ല. എനിക്ക് ആരുടെയും, ജേക്കബ് ജോർജ് മുതിർന്ന മാധ്യമ പ്രവർത്തകനാണ്, ചാനൽ ചർച്ചകളിൽ അദ്ദേഹം ഭയങ്കര പെട്ടത്. പക്ഷേ അദ്ദേഹം ഈ അടിമപ്പണി ചെയ്യുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഈ കൺസൾട്ടൻസി കിട്ടിയതും ഇതുണ്ടാക്കിയതും കാശ് കൊടുക്കുന്നു. ഇവരെല്ലാം തന്നെ, ഇവരെല്ലാം ഈ ജേക്കബ് ജോർജ് തന്നെ. അദ്ദേഹം ബാർക്കോഴ സമയത്ത് മാനസാറിൻ്റെ ആളായിരുന്നു, ഭരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം വന്നപ്പോൾ ഇവരുടെ ആളാണ്. ഈ നിഷ്പക്ഷത മാറ്റി വെച്ച് ഇവരൊക്കെ ഇങ്ങനെ പക്ഷം ചേർന്ന് നിൽക്കും, ഇവർക്കൊക്കെ ആനുകൂല്യം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് അപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ, ഇപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംഭവിച്ചിരിക്കുന്ന ദുരന്തം ഇതാണ്. ഇപ്പോൾ ഈ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ പാർട്ടി വൽക്കരിക്കപ്പെട്ട ഈ കാലഘട്ടത്തിൽ ഇതിങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. ഈ അധ്യാപകർ ഗൈഡായ നാളെ ഈ പി എച്ച് ഡി കിട്ടിയ ആൾ ഗൈഡാവും. അതെ, ഇയാളെ കയ്യിൽ റിസർച്ച് ചെയ്യാൻ വരും ആൾ. അതെ, അന്ന് ഇതിൻ്റെയൊക്കെ സംഭവം. ഇന്ന് രാവിലെ ഞാൻ ഡോക്ടർ SS ലാലിനെ വിളിച്ചായിരുന്നു. അപ്പോൾ ഡോക്ടർ SS ലാലിനെ വിളിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത്,